നമസ്കാരം. പീഡനക്കേസിൽ റിമാൻഡിലായ കോവളം MLA എം വിൻസെന്റിനെ പാർട്ടി പദവികളിൽ നിന്ന് മാറ്റി മുഖം രക്ഷിച്ചെന്ന ആശ്വാസത്തിൽ കോൺഗ്രസ്. എന്നാൽ MLA സ്ഥാനത്തിന് ഇളക്കം വരുത്താൻ പാർട്ടി ഉദ്ദേശിക്കുന്നില്ല. പണ്ട് പീഡനക്കേസിൽപ്പെട്ടവരാരും രാജിവെച്ച കീഴ്വഴക്കമില്ലെന്ന് ഹസന്റെ വാദം. വാദത്തിനു വേണ്ടി സമ്മതിച്ചാലും പാർട്ടിക്ക് വിൻസെന്റ് പറഞ്ഞതിൽ വിശ്വാസമില്ലാത്തതിനാലാണോ പാർട്ടി പദവിയിൽ നിന്ന് എടുത്തു കളഞ്ഞതെന്ന് മറുപടി പറയേണ്ടി വരും. കോവളത്ത് ഉപതെരഞ്ഞെടുപ്പ് നേരിടാൻ ഈ നിലയിൽ പാർട്ടിക്ക് കെൽപ്പില്ലാത്തത് MLA പദവിക്ക് ഇളക്കം തട്ടിക്കേണ്ട എന്ന തീരുമാനത്തിലേക്ക് എളുപ്പം കോൺഗ്രസിനെ എത്തിക്കുകയായിരുന്നോ എന്ന ചോദ്യത്തിനും ചേർത്ത് മറുപടി വേണ്ടിവരും. വിൻസെന്റ് MLAയെ കൊടുക്കാൻ CPM മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ചേർന്ന് നടത്തിയ ഗൂഢാലോചന പുറത്തു വരുമെന്നാണ് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ പ്രതീക്ഷ. വിൻസെന്റിന് പിന്തുണയുമായി പരാതിക്കാരിയുടെ സഹോദരി രംഗത്ത് വന്നതും കേസിന്റെ ദുരൂഹത കൂട്ടിയിരിക്കുകയാണ്. സ്ത്രീ പീഡനക്കേസിൽ റിമാൻഡിലായ എം വിൻസെന്റ് MLAയെ പാർട്ടി പദവിയിൽ നിന്ന് മാത്രം മാറ്റി രാഷ്ട്രീയമായി കേസിനെ നേരിടാൻ കോൺഗ്രസ് തീരുമാനിച്ചതും MLAയെ കുടുക്കിയതാണെന്ന ആരോപണം ശക്തമാവുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ സൂപ്പർ പ്രൈം ടൈം ഉന്നയിക്കുന്ന ചോദ്യങ്ങൾ ഇവയാണ്. എം വിൻസെന്റ് MLAയെ പാർട്ടി പദവികളിൽ നിന്ന് മാറ്റിയത് പാർട്ടിയുടെ കുറ്റസമ്മതത്തിന് തുല്യമായില്ലേ? പാർട്ടിയിലെ പദവിക്ക് ബാധകമാകുന്ന ധാർമ്മികത MLA പദവിക്ക് വേണ്ടെന്നാണോ? മഹിളാ കോൺഗ്രസിന്റെയും വായടപ്പിക്കാൻ ഉതകുന്നതാണോ പാർട്ടി പദവിയിൽ നിന്നുള്ള MLAയുടെ സസ്പെൻഷൻ? വിൻസെന്റിനെ പിന്താങ്ങുന്നതിൽ കോൺഗ്രസിൽ ഗ്രൂപ്പ് വ്യത്യാസം പ്രകടമാകുന്നുണ്ടോ? എം വിൻസെന്റിനെ റിമാൻഡിലാക്കിയത് നെയ്യാറ്റിൻകര MLAയുടെ നേതൃത്വത്തിലെ ഗൂഢാലോചനയാണോ? വിൻസെന്റിനെ കൊടുക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൂട്ടുനിന്നു? ഈ ചർച്ചയിൽ CPM MLA നെയ്യാറ്റിൻകര MLAയായ കെ ആൻസലൻ, മാധ്യമപ്രവർത്തകനായ ജേക്കബ് ജോർജ്, BJP നേതാവ് VV രാജേഷ്, എം വിൻസെന്റിന്റെ ബന്ധുവായ ഗ്ലാഡിസ് എന്നിവർ സൂപ്പർ പ്രൈം ടൈമിൽ ചേരുകയാണ്. ഒപ്പം കോൺഗ്രസ് നേതാവ് ഷാനിമോൾ ഉസ്മാൻ ടെലിഫോൺ ലൈനിൽ, ഒപ്പം KPCC വക്താവ് രാജ്മോഹൻ ഉണ്ണിത്താനും ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. എം വിൻസെന്റിനെ പാർട്ടി പദവികളിൽ നിന്ന് മാറ്റിയത് കോൺഗ്രസിലെ കുറ്റസമ്മതമോ? ഈ വിഷയമാണ് സൂപ്പർ പ്രൈം ടൈം ചർച്ച ചെയ്യുന്നത്.